വീട്ടിലെ ഒന്നുകൂടി കത്തിക്കോ ഒന്നുകൂടി കത്തിക്കോ. ഹലോ ബഡീസ്, വെൽക്കം ടു പുതിയ വീഡിയോ. ഞാൻ നിങ്ങളുടെ സ്വന്തം സാം സൂര്യ. ഇന്നത്തെ നമ്മുടെ വിഷയം മിനി ഊട്ടി മിസ്റ്റി ലാൻഡിലേക്ക് ഒരു യാത്ര. ഹേയ് ഹേയ്, അപ്പൊ നമ്മള് വിട്ടാലെന്നാല് എന്നാ പോന്നോളി, എന്നാ തുടങ്ങാലോ. ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചാ ഇപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മഴ അറിഞ്ഞൊന്ന് പെയ്തതാ. ശക്തമായ മഴ പെയ്താ ഇങ്ങനെ ഇരിക്കും. എങ്ങനെ ഇരിക്കും? ഇങ്ങനെ ഇരിക്കും. പൊന്നു മോനെ തെറിപ്പിക്കല്ലേ. പക്ഷെ കുറച്ച് സമയത്തേക്ക് മാത്രം. എന്തിനാ വേറൊരു വാട്ടർ തീം പാർക്ക്? ക്യാഷ് വെറുതെ കൊടുക്കണ്ടെന്ന്, നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാന്നേ. പോരെ? സെറ്റല്ലേ? പവറല്ലേ? പവറാവല്ലോ, പവറാവണല്ലോ. കോഴയെക്കൂടെ നടക്കണടാ. മിനി ഊട്ടി. ഹേയ് ഹേയ്, എന്താ നിങ്ങൾ ചിന്തിക്കണേ? അതിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന സ്ഥലല്ലേ? അതെ, അതന്നെ. നമ്മളെ നാട്ടുകാർക്ക് പണ്ടേ, അതായത് മിനി ഊട്ടി എന്ന് പേര് വരുന്നതിന് മുമ്പ് കോട കാണാൻ പൂതിയാവുമ്പോ കേറിയിരുന്ന സ്ഥലമാണ് കേട്ടോ മിനി ഊട്ടി എന്ന് പറയുന്നത്. ഇപ്പത്തെ മിനി ഊട്ടി. അതെ, നമ്മളറിയാതെ നമ്മൾ അണ്ടർവേൾഡ് ആയോ എന്നൊരു മൂവിയിൽ പറഞ്ഞതുപോലെ ഈ സ്ഥലം അറിയാതെ മിനി ഊട്ടി എന്നുള്ള പേര് ഈ സ്ഥലത്തിന് കിട്ടിട്ടോ. എന്തായാലും സ്ഥലം കളറാണ് ട്ടോ. ഇവിടേക്ക് അഥവാ മിനി ഊട്ടിയിലേക്ക് എങ്ങനെ എത്തിപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മലപ്പുറം ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ പൂക്കോട്ട് കഴിഞ്ഞ് പൂക്കോട്ട് പഞ്ചായത്തിന്റെ തൊട്ടടുത്തുള്ള റോഡ്, അതായത് മയിലാടിയിലേക്കുള്ള റോഡ് ചോദിച്ചാൽ മതി കേട്ടോ. അതിലാണ്ട് കയറുക. പിന്നെ വേങ്ങര ഭാഗത്തു കൂടിയും കയറാം. വേങ്ങരയിലെ പൂളാപ്പീസിന്റെ തൊട്ടടുത്തുള്ള റോഡിലൂടെ ആണ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലെ തന്നെ മിനി ഊട്ടിയിലേക്ക് എത്തുന്നതാണ്. കൊണ്ടോട്ടി വഴി വരികയാണെങ്കിൽ തന്നെ കോളനി റോഡിലൂടെ കയറിയിട്ട് നമുക്ക് അങ്ങോട്ട് എത്താം. പിന്നെ അരിമ്പ്ര റോഡിലൂടെയും കയറിയിട്ട് എത്താം. ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കോളനി റോഡിന് കയറുകയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ കയറിയിരിക്കുന്നത് പൂക്കോട്ട് പഞ്ചായത്തിന്റെ തൊട്ടടുത്തുള്ള മയിലാടി റോഡിലൂടെയാണ് ഞങ്ങൾ കയറുന്നത് കേട്ടോ. നമുക്ക് ഇതാണ് സുഖം. മിനി ഊട്ടിക്ക് വരുന്ന റോഡുകളൊക്കെ ഏത് വഴി വന്നിട്ടുണ്ടെങ്കിലും ചെറിയ മോശപ്പെട്ട റോഡുകളാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ക്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടും പിന്നെ മലേരിയ അല്ലേ, അതായത് മലേരിയ മീൻസ് ഹില്ലേരിയ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡുകളൊക്കെ കംപ്ലൈന്റ് ആണ് കേട്ടോ. പിന്നെ മഴക്കാലമാകുമ്പോൾ പിന്നെ റോഡ് ഓട്ടോമാറ്റിക്കായിട്ട് കംപ്ലൈന്റ്. പിന്നെ കൂടുതൽ വണ്ടികൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കല്ലേ, ഇതിങ്ങനെ ഫേമസ് ആയിക്കൊണ്ടിരിക്കല്ലേ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളി, വണ്ടി അതായത് നമ്മളെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുള്ള വണ്ടി കൊണ്ട് വരുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ അവിടെ വേണ്ടി തട്ടിമുട്ടി നിൽക്കേണ്ടി വരും. കുണ്ടും കുഴിയൊക്കെ കുറെ ചാടിയിട്ട് വേണ്ടി വരും വരാന്. 4 വണ്ടി 4x4 വണ്ടി വേണമെന്നില്ല. എന്നിരുന്നാലും അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി ആയിട്ട് വരികയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു മഴ ചെയ്തിട്ടോ. പെട്ടെന്നൊരു ഗ്രൗണ്ടിൽ ഒരു ഓട്ടോറിക്ഷ കണ്ടു, നേരെ ചാടി കയറി അതിൻ്റെ ഉള്ളിൽ കയറി. ഒരു രക്ഷയില്ല, കോട്ടെടുക്കാൻ പറഞ്ഞു. പിന്നെ മഴ പെയ്യില്ല എന്നൊരു പ്രതീക്ഷ ഉണ്ട്, പക്ഷെ പെയ്തിട്ടോ ഒരു രക്ഷയില്ല, പണി പാളി. നല്ല പോസ്റ്റാ ഇവിടെ ഈ സഭ. അങ്ങനെ മഴ പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എല്ലാം അങ്ങോട്ട് ഇറങ്ങാൻ നോക്കുകയാണ്. ഇപ്പോൾ ഈ മഴ പെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കോട ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാട്ടോ നമ്മള്. എന്തായാലും കോട ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് മഴ പെയ്തുകൊണ്ടേ. മഴ പെയ്തുകൊണ്ട് തന്നെ റോഡിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അത് വേറൊരു വൈബല്ലേ. ഇങ്ങനത്തെ സ്ഥലത്തോടെ വണ്ടി കൊണ്ടുപോകാൻ, അതായത് ചളിയൊക്കെ തെറിപ്പിച്ച് ഇങ്ങനെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. നിങ്ങൾക്കോ? പക്ഷെ കുണ്ടും കുഴിയും അതെനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. എന്തായാലും ചെറിയൊരു അഡ്വഞ്ചർ റൈഡ് പോലെ ആയതുകൊണ്ട് പോവാ അല്ലേ. അങ്ങനെ കുണ്ടും കുഴിയൊക്കെ ഉണ്ടാകുമ്പോഴേ അല്ല അപ്പം അതിനായിട്ട് ഇപ്പം നമുക്ക് പോകാൻ നടക്കില്ലല്ലോ. ഇങ്ങനെ പോകുമ്പോൾ അഡ്വഞ്ചർ ആയിട്ടാണ് പോകന്നെ. അല്ല പിന്നെ അതാണ്ട് ഏകദേശം ഇവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം അല്ലേ, ഒരു രക്ഷയില്ല, വൈബ് പ്ലേസ്. പക്ഷേ എനിക്ക് ഒരു ബോറായി, ഒരു വൃത്തികേടായിട്ട് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാ സ്ഥലങ്ങളിലും മനുഷ്യന്മാർ പോയിട്ട് വൃത്തികേടാക്കേണ്ട ഒരു സംഭവമാണ്. ഒരു സമ്പ്രദായം തന്നെ പറയണം. കാരണം വേസ്റ്റ് കൊണ്ട് ഈ സൈഡ് വശങ്ങളിലൊക്കെ ആയിട്ട് കൊണ്ടുപോയിട്ട് നശിപ്പിച്ച്, നല്ല സ്ഥലങ്ങളിലൊക്കെ ഇതേപോലത്തെ ഈ ഒരു പ്രക്രിയ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഒരു വൃത്തികെട്ട ജനങ്ങൾ എന്താ ചെയ്യുക? നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വൃത്തികേടാക്കണ വേറെ ആരുമല്ല, മനുഷ്യന്മാർ തന്നെ. അവിടെ ഇവിടെയും ചപ്പുചാവർ ഇട്ടിട്ട് ഒരു നിശ്ചിത സ്ഥലത്ത് കൊണ്ട് ഇടുകയാണെങ്കിൽ അത് ഓക്കെയാണ്. ഒരു ബോക്സ് വെച്ച് ആ ബോക്സിൻ്റെ ഉള്ളിൽ വേസ്റ്റ് ബിൻ വെച്ചിട്ട് അതിൽ ഇടുകയാണെങ്കിൽ സെറ്റാണ്. പക്ഷെ ഇതേപോലത്തെ ഓരോ ആളുകൾ ഉണ്ടായതുകൊണ്ട് നമ്മുടെ
സ്ഥലത്തുള്ള പ്രകൃതി രമണി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കണം കേട്ടോ. കാരണം ഇതിങ്ങോട്ട് കാണുമ്പോൾ നമുക്ക് ചടാച്ചു പോവുകയാണ്. റോഡിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ കാണാൻ സാധിക്കുന്നു കേട്ടോ. ഈ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ തന്നെ ആയിരിക്കും മിക്കവാറും ഇവിടെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇടുന്നത്. ഈ ഷോപ്പ് ആരെങ്കിലും ചെറിയൊരു വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. വെച്ചിട്ടുണ്ടാവും, പക്ഷേ എന്താ വെച്ചാൽ ജനങ്ങളെ ഈ മൈൻഡ് ഒരാളിട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇടുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ ടോട്ടലി നശിപ്പിച്ച്. അങ്ങനെ വടീസ് നമ്മളിതാ ഇവിടെ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ മിനി ഊട്ടി. പിന്നെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിലേക്കാണ് പോണത് കേട്ടോ. അവിടെ നമുക്ക് ചെറിയൊരു സീനുണ്ട്. ഇന്ന് നേരെ പോയാലോ? കോട കുറച്ച് കുറവാണല്ലേ. എന്തായാലും ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പൊ അതങ്ങനെ മിനി ഊട്ടി മിസ്റ്റി ലാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇത് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളാണ് കേറിയാലോ? എന്നാ പോരി, കേറിയൊക്കെ എന്താ അവസ്ഥ എന്ന് കാണാലോ. അടിപൊളി കേട്ടോ. കപ്പിൾസിനും കുട്ടികൾക്കും അതുപോലെ തന്നെ ഫാമിലീസിനും അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഇങ്ങോട്ട് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സെറ്റ് കേട്ടോ. ഒരു രക്ഷയില്ല. കോടയ്ക്ക് കോട, അടിച്ചു പൊളി. ഏയ്വാ. ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ ഫുള്ളായിട്ട് വെള്ളം ആയതുകൊണ്ട് കേട്ടോ നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടായി. കാരണം ഒന്ന് അറിഞ്ഞ് നടന്നാൽ ചിലപ്പോൾ അവിടെ വഴിക്കാൻ വീഴും. നല്ല രസമാകും. എല്ലാവരും കൂടി നമ്മളായിട്ടാണ് ട്രോളും. അതിലേറെ നല്ല ഇങ്ങനെ മര്യാദക്ക് നടക്കണ. എന്തായാലും വേറൊരു വൈബൻ കേട്ടോ. എല്ലാവരും ഇത് വന്ന് കാണണം, ഇതിലൂടെ നടക്കണം കേട്ടോ. വേറൊരു മൂടാണ് കേട്ടോ. ഒരു രക്ഷയില്ല. സെറ്റപ്പ്. പിന്നെ പിള്ളേരെയും കൊണ്ട് വരുന്ന ആൾക്കാർ നന്നായിട്ട് ശ്രദ്ധിക്കട്ടോ. കാരണം ഗ്ലാസിന്റെ മുകളിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വഴിക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ശ്രദ്ധിക്കുക, മുതിർന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക. കാരണം വഴിക്ക് വീണ് കഴിഞ്ഞാൽ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ തടി നമ്മൾ കാത്തില്ലെങ്കിൽ പിന്നെ നാട്ടുകാരൊന്നും കാക്കൂല. എന്തായാലും സംഗതി കളറായി. അടിപൊളി. ഗ്ലാസ് ബ്രിഡ്ജ് അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ആൾക്കാരെ ഉൾക്കൊള്ളിക്കാനും പറ്റുന്നുണ്ട്. നല്ല സംഭവമാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കപ്പിൾസിനൊക്കെ സൊള്ളി കുത്തിരിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്ക് ഉണ്ട്. ഇതാ ഇവിടെ കുറച്ച് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഷോപ്പുകളൊക്കെ നല്ല ജ്യൂസും ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന കടകളൊക്കെ ഉണ്ട്. സംഗതി എന്തായാലും വൈകുന്നേരം വന്ന് വൈബാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയ തന്നെയാണ് കേട്ടത്. ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല. സംഗതി കളറായി. ഫാമിലി ആയിട്ട് വന്നിരിക്കാനും പറ്റിയൊരു സ്ഥലം തന്നെ കേട്ടോ. അത്യാവശ്യം വൈകുന്നേരം ഒക്കെ ആകുമ്പോഴേക്കും നല്ലൊരു ക്ലൈമറ്റ് ആണ്. നല്ല ഫീലിംഗ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. ആകാശമൊക്കെ നല്ല സെറ്റപ്പ്, അതുപോലെ തന്നെ നല്ല ലാൻഡ്സ്കേപ്പ് ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കട്ടോ. സംഗതി എന്തായാലും അടിപൊളി. അപ്പോൾ ബഡീസ്, നിങ്ങൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അനേബിൾ ചെയ്തോളിട്ടോ, മറക്കല്ലേ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വിഷയം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ നമ്മുടെ വിഷയങ്ങൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഇറ്റ്സ് മീ സാം സൂര്യ സൈനിങ് ഓഫ്.